അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പൊതിച്ചോറ് കാണിക്കുന്നുണ്ട്. പൊതിച്ചോറിലേക്കുള്ള എല്ലാത്തിൻ്റെയും റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടു വെക്കുക. പിന്നെ പൊതിച്ചോറ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും പൊതിച്ചോറ് ഇഷ്ടമായിരിക്കും. പിന്നെ ചക്ക ഉണ്ട് കേട്ടോ. ചക്ക ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതേനു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ നമ്മൾ ചോറിന് വെള്ളം വെക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ ചോറിന് അവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് പോട്ടിലാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇനി നമുക്ക് കറിയിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഇന്ന് മുരിങ്ങയില തേങ്ങ അരച്ചിട്ട് വെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചെറുകിയതും കുറച്ച് ചെറിയുള്ളി, ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങയുടെ ഒപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഞങ്ങൾക്ക് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു മീൻ കിട്ടിയിട്ട്. മീൻ കൂട്ടിയിട്ട് ചോറ് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ കൊണ്ടുവന്നതേനു മത്തിയാണ്. അപ്പം വെച്ച് ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് കായം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം മച്ചി ഉണക്കച്ചെമ്മീൻ തല നുള്ളി എടുക്കുകയാണ്. ചമ്മന്തി ഉണ്ടാക്കാനും അതുപോലെ വറക്കാനും വേണ്ടിയിട്ട് തല വെച്ചിട്ട് ഉണക്കച്ചെമ്മീൻ്റെ തല വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ ബാക്കി ഭാഗം വെച്ചിട്ട് നമ്മൾ വറക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ 2 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ തക്കാളിയും പച്ചമുളകും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചട്ടിയിൽ വെക്കുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചട്ടി ഉണ്ടെങ്കിൽ ചട്ടിയിൽ തന്നെ കറിയൊക്കെ വെക്കുക. അങ്ങനെ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ട് ഉടച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുക, കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് സ്റ്റൗവിൻ്റെ മേലെ കയറ്റി വെക്കുക. പിന്നെ ഇത് ഫ്രഷ് മുരിങ്ങയിലാണ്. അപ്പോൾ മുരിങ്ങയില നമ്മൾ കറി ഇപ്പോൾ സ്റ്റൗവിൽ വെച്ചല്ലോ. അപ്പോൾ അതിലേക്കുള്ളതും പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനും കരുതുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മുരിങ്ങയിലയും കൂടെ ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ കറിയിലെ തക്കാളി, പച്ചമുളക്, ബാക്കി മസാലകളൊക്കെ ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. നമ്മളടുത്ത് നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പേരിക്കും എടുക്കുന്നുണ്ട്. മുരിങ്ങയിൽ ഇട്ട അപ്പാടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു അരപ്പ് തിളക്കുന്ന നേരം മാത്രം മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ. അങ്ങനെ ആ അരപ്പും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇനി അരപ്പ് ഒന്ന് തിളക്കണം. അപ്പോൾ നമ്മൾ മുരിങ്ങയിലൊക്കെ ഒന്ന് വെന്തിട്ട് കിട്ടും. അങ്ങനെ അമ്മച്ചി ഇവിടെ ചെമ്മീൻ്റെ തലയൊക്കെ നുള്ളി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തല അല്ലാത്ത ചെമ്മീൻ ഉണ്ടല്ലോ, നമുക്ക് വറക്കാനുള്ള ചെമ്മീൻ, അതിലേക്ക് ഒരു സംഭവം ഉണ്ടാക്കണം. അപ്പോൾ അതിന് കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഈ ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇത് ഉണക്ക ചെമ്മീനാണെന്ന് വെച്ചിട്ട് ഇതിൽ വല്ലാത്ത ഉപ്പ് കാണൂല. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ എല്ലായിടത്തും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങയില കറി ഇവിടെ തുള്ളുന്നുണ്ട്, എന്ന് വെച്ചാൽ തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുക. ആ ഒരു ചൂടൊക്കെ എല്ലായിടത്തും ബാലൻസായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ തല വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഉമ്മച്ചി ഓൾറെഡി ഇവിടെ ഉണക്കച്ചെമ്മീനെ നുള്ളിയപ്പോൾ തല സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചധികം ചീരുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിലുള്ള ചുവന്ന മുളകും ഒരു ചെറിയൊരു പുളിയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് എടുക്കുക കേട്ടോ. അങ്ങനെ വറ്റൽമുളക് ഒന്ന് വറന്ന് വന്നാൽ അതിലേക്ക് ഉണക്കച്ചെമ്മീൻ്റെ തല ഇട്ട് കൊടുക്കുക.
ഇനി ഇതും ഒന്ന് വറുത്ത് എടുക്കണം, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം, ഒന്ന് ചൂടായിട്ട് എടുക്കണം. ഇനി നമ്മൾ വറ്റൽമുളക് കരിയാതെ നോക്കണം കേട്ടോ, ഒന്നിങ്ങനെ ഇളക്കിയിട്ട് നിൽക്കണം. ഇനി വറ്റൽമുളകും അതുപോലെ ചെമ്മീൻ്റെ തലയും ഒന്ന് വറന്ന് വരണം. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ആ വറ്റൽമുളക് ഒന്ന് മാറ്റി കേട്ടോ, മെച്ചി അതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെമ്മീൻ്റെ തല ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു പുളിയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി കുറച്ച് കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റും കൂടും. ചെറിയുള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട്. ഇനി ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരണം. പിന്നെ പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരണം, ജസ്റ്റ് ഒന്ന് ആ ഉള്ളി ഒന്ന് വാടണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ അത് ഒന്ന് ചൂടായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി, ഒരുപാട് വറുത്ത് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അത് മാറ്റി ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തേങ്ങ ഇടാതെ നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൊടിച്ചെടുത്താൽ മതി, തേങ്ങ ഇടണ്ട. അല്ല ഈ തേങ്ങ ഇട്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒരുപാടൊന്നും വറുത്തിട്ട് ബ്രൗണിഷ് കളറൊന്നും ആക്കണ്ട. അങ്ങനെ ഈ ഒരു സ്റ്റേജ് ആയാലും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ടാവുള്ളൂ, ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം നമ്മൾ നേരത്തെ പൊടിച്ചത് എല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ തേങ്ങയും കൂടെ വറുത്തതിന് ശേഷം അതും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. മിക്സിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബൗൾക്ക് മാറ്റുകയാണ്. ഇത് ബൗൾക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ്റെ തല ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ. കഞ്ഞിക്കൊക്കെയാണ് നല്ല ടേസ്റ്റ്, കഞ്ഞിക്കായാലും ചോറുക്കായാലും ഒക്കെ നല്ലൊരു പെർഫെക്റ്റ് മാച്ചാണിത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ അത് ഞാൻ തേങ്ങ വറുത്ത അതേ പാൻ തന്നെ സ്റ്റവിന്മേൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഒന്ന് വറുക്കണം, തലയില്ലാത്ത ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. അതൊന്ന് ഞാൻ ആ ഒരു പാനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുരിങ്ങയിലിൻ്റെ തോരനക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പാട്ടോ അത്. അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ, ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് ഇവിടെ ഉണ്ടാക്കൽ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇത് മുരിങ്ങയില തോരനക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കൂടെ ചെമ്മീനും കൂടെ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെമ്മീൻ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് വെക്കുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മീൻ വറുത്ത് ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. ഇപ്പോൾ ഇത് കറിയിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള മുരിങ്ങയിലാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ചമ്മന്തിയൊക്കെ പോലെ ആയിരിക്കാം കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ അരക്കുന്നതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ആ ഒരു അരപ്പിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പോഴേക്ക് നമ്മുടെ ചെമ്മീൻ ഇവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചെമ്മീൻ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ഒന്ന് ചൂടായാൽ പിന്നെ ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വറുത്തത് മുഴുവനും ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, കുറച്ച് എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ചധികം വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ അതിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചെമ്മീൻ കരിയാതെ നോക്കണം, കരിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ്റെ ടേസ്റ്റേ മാറിപ്പോവും, ഒരു വേറൊരു ടേസ്റ്റായി മാറും. അങ്ങനെ മിക്സാക്കിയതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ ചെമ്മീൻ്റെ കളറൊന്ന് മാറും, ഇതുപോലെ ആയിട്ട് വരും. ഇനി നമുക്ക് അതിന് ചെമ്മീൻ മാത്രം ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് ആ പാനിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് അധികം ചീരുള്ളി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കിയതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിയുടെ ഒക്കെ മുകളിൽ ഇടൂലേ, അതുപോലെ ആക്കിയെടുക്കണം. നല്ല മൊരിഞ്ഞ് വരണം, അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കരിയാതെ നോക്കുക കേട്ടോ, കരിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീനിന് പറ്റിയ പോലെ തന്നെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അങ്ങനെ അതൊന്ന് മുരിഞ്ഞ് വന്നാൽ അതിലേക്ക് പിന്നെ നമ്മളുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഒരു ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യേണ്ടത്, ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്, നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും ചോറിനായാലും ഒക്കെ നല്ല മാച്ചാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ആ പാനൊന്ന് കഴുകിയിട്ട് അത് സ്റ്റൗവിന്മേൽ കയറ്റി വെച്ചേണേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. അപ്പോൾ മീനായിട്ട് മത്തിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മത്തി കായം തേച്ച് വെച്ചിട്ടുണ്ടേനു. ഇനി അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊരിക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ ആ ഒരു പാന് ഞാൻ മറ്റേ സ്റ്റൗവിന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ ഒന്ന് ചൂടായാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക. ഇത് നമ്മൾ വെണ്ടക്കത്തോര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. എണ്ണ ഒന്ന് ചൂടായാൽ കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നാൽ അതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളക് കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ സവോള ആണ് എടുക്കുന്നത്, വലിയ ഉള്ളി, അത് കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സാക്കി ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരണം. അപ്പോൾ ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ വെണ്ടക്കൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ടേനു. ഇനി അത് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇത് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. സാധാരണ വെണ്ടക്ക ഉപ്പേരി ആക്കുന്ന പോലെ തന്നെയാണ്. ഉള്ളിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ. ഇനി വെണ്ടക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ മീനൊക്കെ റെഡി ആയിട്ടോ, മീൻ പൊരിക്കാൻ വെച്ചിരുന്നില്ലേ, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക പിന്നെ വെന്താൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വെണ്ടക്കൻ്റെ പണി ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായാൽ അതിലേക്ക് കടുകിട്ടിട്ട് പൊട്ടിക്കുക. ഇത് നമ്മൾ മുരിങ്ങയില ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് എടുത്തിട്ട് അത് 4 പീസാക്കി കട്ടാക്കിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുരിങ്ങയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ കറിയിലേക്ക് ബാക്കി വെച്ചതിൻ്റെ മുരിങ്ങയില ഒരു അരപ്പ് വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടേനു, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. വെന്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി, അതിൻ്റെ പണി അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓംലെറ്റ് അടിക്കണം. അപ്പോൾ പൊതിച്ചോർക്ക് ഓംലെറ്റ് ഇല്ലാതെ എന്ത് പൊതിച്ചോറ് അല്ലേ? അപ്പോൾ ഞാൻ ഓംലെറ്റ് അടിക്കുമ്പോൾ ഒരു കുഞ്ഞു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. പലർക്കും അറിയുന്നതായിരിക്കാരും, എന്നാലും ഞാൻ പറഞ്ഞുതരാം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഒരു ഗ്ലാസ്സിലേക്ക്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്, കുറച്ച് മതി, ഒരുപാട് വേണ്ട, അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ എഗ്ഗ് പെട്ടെന്ന് ബീറ്റായി വരുന്നുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ ഓംലെറ്റ് ആക്കി എടുക്കുന്ന സമയത്ത് നല്ലൊരു ഉഷാറ് കാണുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ അതിലേക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ബീറ്റാക്കിയതിന് ശേഷം നമ്മൾ പാന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൊതിച്ചോറ് സെറ്റാക്കാം. അപ്പോൾ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ താഴെ ഒരു നോസ് പ്രിൻ്റ് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു വാട്ടിയ വാഴയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു വാഴയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എത്രയാണോ ചോറ് ആവശ്യം അതിനനുസരിച്ചിട്ട് ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഓരോന്ന് ഇങ്ങനെ സൈഡ്സിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെണ്ടക്ക തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എന്ത് വേണേലും ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ വെച്ചിട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് വേണേലും ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുക. ആണെങ്കിൽ ചിക്കനൊക്കെ പൊരിക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പൊതിച്ചോറാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ പൊതിച്ചോറ്, കഴിച്ചവർക്ക് അറിയാമായിരിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് മുരിങ്ങയില തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ചെമ്മീൻ ഫ്രൈ ഉണ്ടല്ലോ, നമ്മുടെ ഉണക്ക ചെമ്മീൻ ഫ്രൈ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് എന്തിടുകയാണെങ്കിലും നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെമ്മീൻ ഫ്രൈ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉണക്ക ചെമ്മീൻ ഫ്രൈ. ഇനി ഉണക്ക ചെമ്മീൻ്റെ തല വെച്ചിട്ടുള്ള ചമ്മന്തി, നല്ല അടിപൊളി ചമ്മന്തി ഞാനിങ്ങനെ ഉരുളാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടിയും വെച്ച് കൊടുക്കുക. പിന്നെ ഓംലെറ്റ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടി വിട്ടുപോയി, നമ്മൾ ഓൾറെഡി പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം നമ്മൾ ഓൾറെഡി കാച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാട്ടോ. പിന്നെ ഉപ്പിലിട്ട മാങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പാക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിലിട്ട മാങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറി ഒഴിക്കുമ്പോൾ വല്ലാണ്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, പുറത്തേക്ക് തൂകാൻ ചെറിയ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതായി നമ്മൾ നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള പപ്പടം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഇല ഒന്ന് ജസ്റ്റ് നടുവായിട്ട് മടക്കുക. പിന്നെ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. അമ്മച്ചിയാണ് മടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പൊതിച്ചോറ് മടക്കുന്നതൊന്നും അറിയൂല കേട്ടോ, ഒരു ഒപ്പിച്ച് കൂട്ടൽ പരിപാടിയാണ്. പിന്നെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതും ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാര് വെച്ചിട്ടാണ് കെട്ടുക, പക്ഷേ ഇപ്പോൾ നാരില്ല. അപ്പോൾ നമ്മൾ നൂല് വെച്ചിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. നാര് മൂത്ത വയലായതുകൊണ്ട് തന്നെ കാണുന്നുണ്ടാവും, വായിലൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് മൂത്ത വയലായതുകൊണ്ടാട്ടോ. പിന്നെ നാര് അതിൽ നിന്ന് കിട്ടിയിട്ടില്ല, അപ്പോൾ നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ 4 റെഡി ആക്കിയിട്ടുണ്ട്. 2 ആരുണ്ടായിരുന്നു, അപ്പോൾ 2 എണ്ണത്തിന് അത് വെച്ച് കൊടുത്തു. പിന്നെ ഇത് 1 അവർ അങ്ങനെ വെക്കണം, 1 അവറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സത്തൊക്കെ ആ ചോറിൽ കയറുള്ളൂ, നമ്മുടെ വാഴയിലയിൽ ഒക്കെ കയറുള്ളൂ. എന്നിട്ട് 1 അവർ കഴിഞ്ഞതിന് ശേഷം, 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് തുറക്കുക. ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. നല്ലൊരു മണമാണ് ഇത് തുറക്കുന്ന സമയത്ത്, നല്ലൊരു മണമാണ്. ഇതിൻ്റെ ടേസ്റ്റ് അപാരാട്ടോ. നമ്മൾ സാധാ ചോറും കറിയും കഴിക്കുന്ന പോലെയല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. തുറന്നപ്പോൾ തന്നെ വായ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അയാളൊന്ന് മറിഞ്ഞു പോയി കേട്ടോ, എന്ന് വെച്ചാൽ ഇങ്ങനെ തിരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ തിരിച്ചു വെക്കുന്നുണ്ട്. എല്ലാം കൂടെ കണ്ടിട്ട് എങ്ങനെ കഴിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയുന്നില്ല. അപ്പോൾ നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, കാരണം കിഡു ടേസ്റ്റാണ്, അടിപൊളിയാണ്. പൊതിച്ചോറൊക്കെ എല്ലാവരും കഴിക്കുന്നതായിരിക്കും. എന്നാലും നമ്മൾ എന്തായാലും ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടുള്ള പൊതിച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതുകയാണ്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.